Hi friends, hello everyone. Today we so, today we are video. Now, we are going flying toy. And then, like, to this video, can you subscribe, like, share, subscribe, and like, comment, and support. If you are video, good. അപ്പോൾ നമ്മളുടെ ഫ്ലൈയിങ് ടോയ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇതേപോലെ ഒരു എഫർ ഷീറ്റ് എടുക്കാട്ടോ. അപ്പോൾ കളർ എഫർ ഷീറ്റ് എടുക്കാൻ അത്ര നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പെൻസിൽ അങ്ങ് എടുത്തിട്ട് നമുക്ക് ആ ഒരു എഫർ ഷീറ്റ് ഒന്ന് ചുരുട്ടി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സൊക്കെ നന്നായിട്ടൊന്ന് ചുരുട്ടി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ തെറ്റത്ത് ഇതേപോലെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചങ്ങ് എടുക്കണം കേട്ടോ. അപ്പോൾ ഫെവിക്കോൾ ഫുള്ളായിട്ട് അടിയൊട്ട് മോൾ വരെ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കി കഴിഞ്ഞാലേ നമുക്ക് ഒട്ടിച്ചണം കിട്ടും കേട്ടോ. അപ്പോൾ ഒട്ടിച്ചെടുത്തേക്ക് ഇതുപോലെ ആയിട്ട് കിട്ടും നമുക്ക്. അതിന് ശേഷം വേറെ ഒരു എഫർ ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ തെറ്റ് ഇതേപോലെ ഒന്ന് മടക്കി നോക്കി മടക്കുന്ന വെച്ചാൽ ഇതേപോലെ ചുരുട്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചുരുട്ടെങ്ങ് എടുത്ത് കഴിഞ്ഞാൽ നോക്കി ഇതുപോലെയായിട്ട് കിട്ടും കേട്ടോ. അതിന് നമുക്ക് ഒരളവിന് രണ്ട് പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരളവിന് തന്നെ ആയിരിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ ചുരുട്ടിയ ഫ്രിഡിൻ്റെ ഈ ഒരു അകലം കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് പ്ലാസ്റ്റിക് വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിൻ്റെ നേരെ ഒരു ചെറിയ അകലം കണ്ടിട്ട് നമ്മൾ രണ്ടാമത്തെ പീസ് ഒട്ടിച്ചെടുത്ത് നോക്കി ഇതുപോലെയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് നമുക്കൊരു തെർമോക്കോളിൻ്റെ പ്ലേറ്റ് ആണ് കേട്ടോ. ആ പ്ലേറ്റിൽ നമുക്കിത് ഇതേപോലെ ഒന്ന് വരച്ചെങ്ങ് എടുത്തിട്ടുണ്ട്. ഒരളവിനെ വരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറുത് ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനും ചെറുത് നമ്മളൊരു പീസ് കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒട്ടിച്ചെടുത്ത എഫർ ഷീറ്റില്ലേ ഇതേപോലെ രണ്ട് കുറ്റിയായിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മളെ വലിയ തെർമോക്കോളിൻ്റെ പീസില്ലേ അത് ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ ബാക്ക് വശത്തും അതിൻ്റെ ചെറിയ തെർമോക്കോൾ പീസില്ലേ അത് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് അതിനും ചെറിയൊരു പീസ് കട്ടിയതില്ലേ അതും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതുപോലെയായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു പേനയുടെ മൂടി അങ്ങ് എടുക്കണം കേട്ടോ. ആ പേനയുടെ മൂടി ഇതിൻ്റെ ആ എഫർ ഷീറ്റിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ച് കണക്ട് ചെയ്ത് വെക്കുക. ഒരു കനം കിട്ടാൻ വേണ്ടിയിട്ടത് ഇങ്ങനെ വെച്ചുള്ളത്. അപ്പോൾ ഇതിനും വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്ലൈയിങ് ടോയുടെ ഫുൾ വർക്ക് ഇതേ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഫ്ലൈയിങ് ടോയുടെ ഫുൾ വർക്ക് ഇതേ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടോയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പേനയുടെ മൂടി വെച്ചുള്ളത് എന്താ വെച്ചാൽ ഇവിടെ തെരിയൊരു കനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് പറത്തിങ്ങ് നോക്കിയല്ലേ. അപ്പോൾ പറത്തുമ്പോൾ നോക്കിയേ അടിപൊളിയായിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ചെയ്യുന്നത് നമ്മൾ ട്രൈ അടിപൊളിയല്ലേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. മസ്റ്റർ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഫ്ലൈയിങ് ടോ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി വേണ്ടി ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടൺ ജസ്റ്റ് തന്നെ അനുഭവിച്ചിട്ടാൽ ഞാറുന്ന പുതിയ വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.